എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ ഒരു സ്പെഷ്യൽ വെജിറ്റബിൾ കറിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ജിഞ്ചർ ഗാർലിക്ക്, ഗ്രീൻ ചില്ലി, ക്യാരറ്റ്, ബീൻസ്, സവാളയുള്ളി, ഫ്രഷ് ഗ്രീൻ പീസ്, പിന്നെ ഒരു 2 മണിക്കൂർ കൊതുത്ത് വെച്ച കാഷ്യൂ നട്ട്, ഇത്രയുമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പൊട്ടറ്റോയും വേണം, അരമുറി തേങ്ങയും വേണം. എല്ലാം ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് മാറ്റിവെക്കുക. ക്യാരറ്റ് അരിഞ്ഞതും ബീൻസ് അരിഞ്ഞതെല്ലാം വേറെ വേറെ പ്ലേറ്റിൽ വേണം മാറ്റിവെക്കാൻ. ഇതെല്ലാം ഞാൻ ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി സവാളയുള്ളിയും അതേപോലെ ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആ ചേർക്കാനുള്ള പച്ചമുളകും കൂടെ അരിഞ്ഞു വയ്ക്കണം. ഇത് രണ്ടും ഒന്നിച്ചാണ് വഴറ്റാൻ പോകുന്നത്, അതുകൊണ്ട് ഇത് രണ്ടും ഒന്നിച്ചാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് 5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആയിരിക്കും ഈ കറിക്ക് വളരെ നല്ലത്. ഇതിലേക്ക് ഇനിയും ഉള്ളി നമുക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റാം. ഉള്ളി പച്ചമുളകും കൂടെ അരിഞ്ഞത്, ഇതൊരു 2 മിനിറ്റ് വഴറ്റിയാൽ മതിയാവും. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് വഴറ്റി നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കും. ഈ സമയത്ത് മറ്റുള്ള കാര്യങ്ങളെല്ലാം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാം തയ്യാറാക്കി വയ്ക്കണം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ കോക്കനട്ട് ഓയിൽ ഉണ്ട്, അതിൽ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 10-12 ബീൻസ് എടുത്തിട്ടുണ്ട്. അത് ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ്. തോരൻ്റെ പോലെ കുഞ്ഞതായിട്ട് അരിയരുത്, ഒരു ഇച്ചിരി വലിപ്പത്തിൽ വേണം അരിയാൻ. ഇനി അതേ പാൻ, അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി അതേ പാനിൽ തന്നെ ക്യാരറ്റ് ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. അത് വഴറ്റിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു 2 മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതും ഒരു പ്ലേറ്റിലേക്ക്, ബീൻസ് മാറ്റി വെച്ച അതേ പ്ലേറ്റിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അതേ പാനിൽ തന്നെ ഇനി നമ്മൾക്ക് പൊട്ടറ്റോ അരിഞ്ഞു വെച്ചേക്കുന്നത് വഴറ്റാനായിട്ട് ഇട്ട് കൊടുക്കാം. 1 മീഡിയം സൈസിലെ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊരു ലൈറ്റ് ബ്രൗൺ ആകുന്നതിന് വരെ വഴറ്റണം. മറ്റേതുപോലെ 2 മിനിറ്റ് വഴറ്റിയാൽ ഒക്കത്തില്ല, ഇതിന് കുറച്ച് വേവുള്ളത് കാരണം. ഇനി ഇതേ പാനിലേക്ക് നമുക്ക് ഫ്രഷ് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു 50 ഗ്രാം ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഫ്രോസൺ ഗ്രീൻ പീസ് എടുക്കുന്നവർ അത് ഇങ്ങനെ ചെയ്യണമെന്നില്ല, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അതും ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് 1 ഇഞ്ച് കറുവാപ്പട്ട ഇട്ട് കൊടുക്കുക, ഒരു 2-3 ക്ലോവ്സ് ഇട്ട് കൊടുക്കുക, അതായത് ഗ്രാമ്പൂ. ഇനി അതിലേക്ക് 3 ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ പട്ട ഇല ഞാനൊരു 2 എണ്ണം ചേർക്കുന്നുണ്ട്, അതും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ചൂടായി പൊട്ടി വരുന്നതിന് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾ ഇതിനകത്ത് അരിഞ്ഞു വെച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് വഴറ്റിയാലും മതി. ഞാനിത് വഴറ്റി 2 മിനിറ്റ് നേരത്തെ വഴറ്റി വെച്ചേക്കുന്നതുകൊണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഡയറക്റ്റ് ഇങ്ങനെ ചെയ്താലും മതി, അതായിരിക്കും ഒന്നുകൂടെ നമുക്ക് എളുപ്പം. ഇനി ഇതാണെന്നുണ്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നതിന് വരെ വഴറ്റുക. ഇതിലേക്ക് ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞപ്പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. 1 ടീസ്പൂണ് മുളക് പൊടി, ഇതിന് അധിക എരിവ് ആവശ്യമില്ല. ഇതിലേക്കൊരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് മൂക്കുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പച്ചക്കറികൾ വഴറ്റി വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇതിന് അധികം എരിവുള്ള കറി ആവശ്യമില്ല, അതുകൊണ്ട് അതിനനുസരിച്ച് കുറച്ചെരിവ് ഇട്ടാൽ മതി. നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന പറങ്ങാണ്ടി പരിപ്പും കൂടെ നന്നായിട്ട് കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഞാൻ ഈ തേങ്ങാപ്പാലിലാണിത് വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് 2ാം പാല് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങാ ചിരവി അത് നന്നായിട്ട് അരച്ച് അതിൻ്റെ 2ാം പാല് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഗ്രേവിക്ക് ആവശ്യമുള്ള പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലിൽ കിടന്ന് വേകുമ്പം നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക, അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെള്ളം ഒഴിക്കുന്നതിലും നല്ലത് അതാണ്. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുക. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് വേണം അടച്ച് വെച്ച് വയ്ക്കാൻ. ഇത് വെന്ത് വന്ന് നമ്മൾ ഗരം മസാല ഇനി കുറച്ചും കൂടെ ചേർക്കും, അത് ലാസ്റ്റിലേ ചേർക്കത്തുള്ളൂ. അപ്പോൾ കറിക്ക് നല്ല ഫ്ലേവറും എല്ലാം കിട്ടും. ഒടുവിൽ ചേർക്കുന്നുണ്ട്, ആദ്യമേ ചേർത്ത കഷ്ണത്തേലൊക്കെ പിടിച്ചതങ്ങ് പോകും, അതുകൊണ്ട് ഞാൻ പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ 1/2 പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. 1/2 പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം തീ വയ്ക്കാൻ, അതുകൊണ്ട് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിയാനുള്ള ചാൻസ് ഉണ്ട്.
ഇതിനി ഒന്ന് ഒന്ന് ചൂടായി വന്നാൽ മതി നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പാല് പിരിയും. ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ഒരു അര ടീസ്പൂൺ ഞാൻ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിക്ക് കുരുമുളക് പൊടി ലാസ്റ്റ് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു രുചിയാണ്, ഒരു വേറെ ഒരു ഡിഫറെൻ്റ് രുചിയാണ് അതിനുണ്ടാവുക. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇതിൽ തൂവാം, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വയ്ക്കാം. ഇനി ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ ഇനി ഇടുന്ന എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഒരു റെസിപ്പിയുമായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. താങ്ക് യു വെരി മച്ച്.